ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ JBL Flip5ന്റെ ബാറ്ററി മാറുന്നത് എങ്ങനെയാണെന്നാണ്. അത് നോക്കാം എങ്ങനെയാണ്. ഇതിന് പ്രത്യേകിച്ച് സ്ക്രൂ ഒന്നുമില്ല, കണ്ടോ. ഇതുപോലെ ഇതിങ്ങനെ എന്തെങ്കിലും ഷാർപ്പായ ഐറ്റം വെച്ച് ഇങ്ങനെ തിക്കി പുറത്തെടുത്തിട്ട് ആ കവറ് എടുക്കണം, മാറ്റണം. കുറച്ച് ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ്. പിന്നീട് ഇതിനുള്ളിലുള്ള ഈ അനിയും മുകളിലും താഴത്തെ രണ്ട് ഗ്യാപ്പ്, അതിനും സ്ക്രൂ ഇല്ല. JBL Flip5ൽ ഈ ലോക്കാണുള്ളത്. ഇച്ചിരി ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. അതുകൊണ്ട് ഇതുപോലെ ഒരു ഷാർപ്പ് എന്തെങ്കിലും വെച്ചിട്ട് നമ്മളതിനെ തിക്കി ആ ലോക്ക് പുറത്തെടുത്തിട്ട് പുറത്തോട്ട് തള്ളിയാൽ അതെടുക്കാവുന്നതാണ്. ഇങ്ങനെ അതുപോലെ ഇവിടെയും ലോക്കുണ്ട്. ആ ലോക്ക് ഇങ്ങനെ പതിയെ പുറത്തേക്ക് തള്ളിയെടുക്കാം. ഇങ്ങനെ ആ ഒരു റബ്ബർ പാർട്ട് നമ്മൾ മാറ്റിക്കഴിഞ്ഞു. ഇതിൻ്റെ ബാറ്ററി എടുക്കണേ കുറച്ച് ബുദ്ധിമുട്ടായ പണിയാണ്. സ്പീക്കർ അഴിച്ചിട്ട് ഇതിൻ്റെ മുകളിലും താഴെയുള്ള രണ്ട് കവറും അഴിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് കവർ അഴിക്കാം, രണ്ടറ്റത്തുള്ള. അവിടെയും ഇതിന് സ്ക്രൂ ഒന്നുമില്ല, ഈ ലോക്ക് ഇട്ടിരിക്കുകയാണ്. ആ ലോക്ക് ഇതുപോലെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും സാധനം വെച്ച് തെള്ളി പുറത്തേക്ക് എടുത്തിട്ട് ഊരിയെടുക്കാം. ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ആ പ്ലാസ്റ്റിക്കാണത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ബ്ലൂടൂത്ത് സ്പീക്കർ എന്ന് പറയുന്നത് വാട്ടർ പ്രൂഫാണ്. ഇങ്ങനെയൊക്കെ അഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിടുമ്പോൾ തിരിച്ച് വീണ്ടും റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വാട്ടർ പ്രൂഫായിട്ട് തന്നെ നിലനിൽക്കുമോ എന്നറിയില്ല. കുറേ സീലൊക്കെ ഉണ്ട്, അതിൻ്റെ റബ്ബർ സീൽസ്. ശ്രദ്ധിച്ച് പതിയെ പതിയെ ചെയ്യണം. ഏകദേശം 4 ലോക്കുണ്ട്, രണ്ട് സൈഡിലായിട്ട് 4 ലോക്കും പതിയെ തള്ളി പുറത്തേക്ക് എടുക്കുക. ഈ ഒരു സൈഡിലെ കവർ എടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിലാണ് നമ്മുടെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റ്. അവിടുത്തെ കവറും ഇതുപോലെ തന്നെ ലോക്ക് അഴിച്ച് അതെടുക്കണം. അങ്ങനെ ഈ കവറും തുറന്നു. ഇതാണ് നമ്മുടെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റ്. 3.7 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിനകത്തുള്ള. 2 സെല്ലുകൾ അടങ്ങുന്ന റീചാർജബിൾ ലിത്തിയം ബാറ്ററി. ഇനി ആ ബാറ്ററി എടുക്കണമെങ്കിൽ ഇവിടുന്ന് നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റില്ല. ബാറ്ററിയുടെ അതിൻ്റെ കണക്ഷൻ ഉരുണ്ടതുണ്ട്. മാത്രമല്ല ആ മെയിൻ ബോർഡിലോട്ട് അതിൻ്റെ കണക്ഷൻ ഉള്ളതുകൊണ്ട് മെയിൻ ബോർഡ് പുറത്തേക്ക് തള്ളിയാൽ മാത്രമേ അത് എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം നമുക്ക് ഇതിൻ്റെ സ്പീക്കർ അഴിച്ചെടുക്കാം. സ്പീക്കറിന് 4 സ്ക്രൂ ആണുള്ളത്. 4 സ്ക്രൂ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് 4 സ്ക്രൂ അഴിച്ചെടുക്കുക. ഇത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ബാറ്ററിയുടെ ചാർജ് മുഴുവൻ പോയിട്ട് ഇത് 0 വോൾട്ടിലേക്ക് പോകുന്നു. എനിക്കിപ്പോൾ പറ്റിയത് അങ്ങനെയാണ്. 0 വോൾട്ടിലേക്ക് പോയത് കാരണം ഇപ്പോൾ ചാർജ് കയറുന്നില്ല. അതുകൊണ്ട് ഒന്നേ ബാറ്ററി റീപ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിന് ബാറ്ററി കൂടുതൽ വോൾട്ട് കൊടുത്ത് ബൂസ്റ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാമോ എന്ന് നോക്കാം ഇതിന് ശേഷം. സ്പീക്കറിൻ്റെ സ്ക്രൂ ഒക്കെ അഴിച്ചു. സ്പീക്കർ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിലൊരു കണക്ഷൻ ഉള്ളത് നമ്മൾ അകത്തുനിന്ന് അത് ഊരിയെടുക്കണം. ഒരു റബ്ബർ സീലിംഗ് ഉണ്ട് ഇതിന്. ഇനി ബാറ്ററി പതിയെ പുറത്തേക്ക് തള്ളിയെടുക്കണം. പക്ഷെ ബാറ്ററി അങ്ങ് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ വല്ലതും ഇട്ട് അതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്ത് കുറച്ചേക്ക് പുറത്തേക്ക് തള്ളണം.
പിന്നെ മെയിൻ ബോർഡ് പുറത്തേക്ക് കുറച്ച് തള്ളിയാൽ മാത്രമേ അത് ബാറ്ററിയുടെ കണക്ഷൻ മെയിൻ ബോർഡിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. നോക്കാം നമുക്കത് എങ്ങനെയാണെന്ന്. ഇങ്ങനെ പതിയെ ഇതിനെ പുറത്തേക്ക് തിക്കിയെടുക്കണം. ബാറ്ററി പതിയെ വരുന്നുണ്ട്. പക്ഷെ അതിനെ ഊരിയെടുക്കണമെങ്കിൽ നമ്മുടെ മെയിൻ ബോർഡ് കുറച്ച് പുറത്തേക്ക് തള്ളി മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അകത്തൂടെ മെയിൻ ബോർഡിനെ പുറത്തേക്ക് തള്ളുക. കുറച്ച് ടൈറ്റായിട്ടാണ് ഇതിരിക്കുന്നത്. പതിയെ കുറച്ച് തള്ളി നമുക്കതെടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ബാറ്ററി പുറത്തേക്ക് ഊരിയെടുക്കാവുന്ന ഒരു നിലയിലെത്തിയിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ഊരി. ഇനി അതിൻ്റെ കണക്ഷൻ മെയിൻ ബോർഡിൽ നിന്ന് വിടണമെങ്കിൽ മെയിൻ ബോർഡ് കുറച്ച് പുറത്തേക്ക് തള്ളേണ്ടത് ആവശ്യമാണ്. അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഷാർപ്പ് ഐറ്റംസ് ഒന്നും വെച്ച് കുത്തി അതിൻ്റെ കണക്ഷൻസ് ഒന്നും ഷോർട്ട് ആവാനിടയാവരുത്. ശ്രദ്ധിച്ച് പതിയെ ബോർഡ് പുറത്തേക്ക് വലിക്കുക. ഇനിയും ഈ ബാറ്ററിയുടെ കണക്ഷൻ ഇതുപോലെ വിടുവിച്ചെടുക്കുക. ഇതുപോലെ വിടുവിച്ചെടുത്തതിന് ശേഷം പുതിയ ബാറ്ററി ഇതുപോലെ കണക്ട് ചെയ്തതിന് ശേഷം ബോർഡ് അകത്തേക്ക് തള്ളി വയ്ക്കുക. പിന്നീട് ബാറ്ററി കമ്പാർട്ട്മെൻറ്റിലേക്ക് ബാറ്ററി തിരികെ വെച്ച് പഴയതുപോലെ സാധനങ്ങൾ നമ്മൾ അഴിച്ചെടുത്തതെല്ലാം പഴയതുപോലെ തന്നെ തിരികെ ഫിറ്റ് ചെയ്യുക. ബാറ്ററി ബൂസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഇതിന് ഞാൻ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, ഇത്രയും നേരം നിങ്ങൾ വാച്ച് ചെയ്തതിന് നന്ദി. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.